രസമുണ്ട് വണ്ടി. വാ പുള്ളി ഇരുന്നു അവിടെ. ആകെ വണ്ടികളായാലോ. നമ്മള് ജപ്പാനിലെത്തിയോ? പൊന്നെ നമ്മള് ഇത്രയും വിചാരിച്ചില്ല കേട്ടോ. കാരണം ഇതിലെ എയർ സസ്പെൻഷൻ ഉണ്ട്. വണ്ടി ഡൗൺ ചെയ്തിട്ടേ കണ്ടോ. അടിപൊളി, വേറെ ലെവല്. നമ്മൾ ഇത്രയും പ്രതീക്ഷയില്ലല്ലോ സാബോ. പിന്നല്ല കൂടെ നമ്മളിവിടെ എത്തിന്ന് പറഞ്ഞിട്ട് വന്ന പിള്ളേരാണ് കേട്ടോ. അതുകൊള്ളോ സംഭവം നമ്മുടെ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ഈ കളിയൊന്നും നടക്കില്ല കേട്ടോ. ആകെ കോപ്സും ആകെ സീനായിരുന്നു. അപ്പൊ മഴ പെയ്ത്, എന്നാലും മഴ ഒന്നും ആർക്കും ഒരു വിഷയമല്ല. ഫ്രണ്ട് താഴ്ത്ത് ഇരുന്നടാ. ഫ്രണ്ട് താഴ്ത്ത്. ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു യൂട്യൂബ് ചാനൽ. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഗോവയിലെത്തി. ഇനിയിപ്പോ അങ്ങോട്ട് ഗോവ ഡേയ്സ് ആണ് കേട്ടോ അല്ലെ. ഗോവയിൽ നടക്കണ കംപ്ലീറ്റ് മഴയാണ് ഇവിടെ. ആകെ മഴയും കാര്യങ്ങളാണ്. ഇവിടെ റോഡ് എവിടെ? നമ്മള് വണ്ടികളൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മ ഇന്നലെ കണ്ട മറ്റേ ഇതില്ലേ ചർച്ചില്, ആ ചർച്ചിന്റെ അവിടേക്കാണ് ഇപ്പൊ പോണത്. അപ്പൊ അവിടെ കുറച്ചു നേരം ഞാൻ കാണിച്ചതാണ്. ഫുള്ള് വെള്ളപ്പൊക്കാണ്. ഇതാണ് അവസ്ഥ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. ഫുള്ള് എന്താ പറയാ, ആൾക്കാർ നിൽക്കണടാ. ഫുള്ള് വെള്ളപ്പൊക്കാണ്. ഫുള്ള് മഴ. രാവിലെ മുതൽ തുടങ്ങിയ മഴയാണ്. ഇതുവരെ നിന്നിട്ടില്ല. എന്താ അവസ്ഥ എന്നറിയില്ല. ഞാൻ എന്തായാലും ബാക്കി ഞാൻ ചർച്ചിന്റെ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. കുറെ വണ്ടികളുണ്ട്. ഇവിടുത്തെ ഒരു 3-4-5 വണ്ടികളുണ്ട്. ഓക്കെ, അവരെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ. നല്ല രസമുള്ള വണ്ടികളാണ്. ബലേനുണ്ട്, പിന്നെ സിവിക്ക് ഉണ്ടായിരുന്നു, ഒരു സിറ്റി ഉണ്ട്, പിന്നെ ബലേനോ 2 ബലേനുണ്ട് കേട്ടോ. ഇവിടെ ഒരു സീനും ഇല്ല. അതൊക്കെ കാണുമ്പോ ഇങ്ങനെ കൊതിയാവാ. ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം. നമ്മള് പറഞ്ഞ ലൊക്കേഷൻ നമ്മൾ ഇന്നലെ ഇവിടെ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. വണ്ടി വരുന്നുണ്ടോ? റൈറ്റ്, ഉള്ളി കയറ്റിക്കോ. ഓണടി പൂക്കട്ടെ കാടി നിരന്ന് കിടക്കുന്നുണ്ടോ വണ്ടികള്. അലമ്പക്കണ്ട. എല്ലാരും അവിടെ കയറിക്കുന്നുണ്ട്. മഴ ആയതുകൊണ്ട് വണ്ടികളൊക്കെ ഒറ്റക്ക് എടുക്കാം. വണ്ടി മൊത്തം അവിടെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഇവിടെ ഇറങ്ങാം. ചുറ്റതെ വണ്ടി ഇതിനൊപ്പം ഉണ്ട് കേട്ടോ. ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒറ്റക്ക് ഇട്ടതായിരുന്നു. എല്ലാവരും മഴയത്ത് നോക്കി നിൽക്കുന്നുണ്ട്. ഏതാ വൈബില്ലേ. ഇവിടെ ഒന്നും യാതൊരു സീനും ഇല്ല കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ വണ്ടികളാണ്. നമ്മുടെ വണ്ടികൾ പിന്നെ എനിക്ക് അറിയാലോ. വീട്ടിലുള്ള ബാക്കി എല്ലാ വണ്ടികളും ഇവിടുത്തെ തന്നെ കേട്ടോ. അവിടെ ഇപ്പുറത്തേക്ക് ഇട്, ഇങ്ങോട്ട് ഈ വേൽക്കിട്. ചെക്കതായി കൊണ്ടേറ്റ് വന്നിട്ടുണ്ട് കേട്ടാ വീഡിയോ എടുക്കാൻ കണ്ടിട്ട്. സെറ്റ് ചെയ്തിട്ട് പിക്ചർ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു വ്യൂവിൽ നമുക്ക് പിക്ചർ എടുത്ത് നോക്കാം എങ്ങനെ ഉണ്ടായിരുന്നു. എൻ്റെ ഫാൻസ് പറയുന്നത് ഇപ്പോൾ ഫോട്ടോ എടുക്കണ കേക്ക് വയ്യ. ഏതാ ലെവല്. ഇങ്ങനെ ഇവിടുന്ന് ഇറങ്ങിയിട്ടാ നമ്മൾ നെക്സ്റ്റ് ലൊക്കേഷനിലേക്ക് പോകാൻ ചവിട്ട സാവിക്ക് വണ്ടി. എല്ലാ വണ്ടികളും ഇറക്കി ഫോട്ടോസും കാര്യങ്ങളും എടുത്തത്. സ്വിഫ്റ്റ് ആണ്. നല്ല രസമുണ്ടല്ലേ. നമ്മൾ നെസിനെ വെയിറ്റ് ചെയ്തെന്നാണ്, പക്ഷെ അവൻ കുറച്ച് ലേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങി ഇനിയിപ്പോൾ നെക്സ്റ്റ് ലൊക്കേഷൻ പിടിക്കുകയാണ്. അപ്പോൾ അവൻ്റെ അടുത്ത് അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. കുട്ടികളെടുത്ത് പുറത്തിറക്കിയിട്ട് അതേപോലെ തന്നെ പോകുന്നത്. വീലൊക്കെ ഇട്ട് നൈസായിട്ട് സാബു പിന്നെ അതേ ആ സ്വിഫ്റ്റ് വരുന്നു കേട്ടോ. അടിപൊളി കേട്ടോ. നല്ല നൈസ് വണ്ടി. ഭയങ്കരമായിട്ട് ഇഷ്ടമായി വണ്ടി. ഡബിൾ കളറിൽ ഒന്ന്. പിന്നെ അതേ ബ്ലാക്ക് സ്റ്റോക്ക് സീക്ക് വീലിട്ടിട്ടുണ്ട് കേട്ടോ. അവൻ പണിയാനുള്ള പണിയുണ്ട്. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇൻഷാല്ലാ വണ്ടി ഫുള്ള് പണിതിട്ടുണ്ടാവുന്ന പുള്ളി പറഞ്ഞത്. ഫുള്ള് എന്താ പറയുക, നമ്മളെ സ്നേഹിക്കുന്ന പിള്ളേരാണ് കേട്ടോ. ഇവിടെ ഭയങ്കരമായിട്ട് എന്താ പറയുക ഇഷ്ടപ്പെടുന്ന ടീംസാണ് ഇവിടെ. ഇത് മനാഫിൻ്റെ പോലെ പണിത വണ്ടിയാണ് കേട്ടോ. മനാഫിൻ്റെ വണ്ടി കണ്ടിട്ട് അതുപോലെ പണിത വണ്ടിയാണിത്. നൈസായിട്ടല്ലേ. ഇമോഷനാർ വീലൊക്കെ ഇട്ട് കറക്റ്റ് അതുപോലെ കേട്ടോ. മനാഫിൻ്റെ വണ്ടി അതുപോലെ തന്നെ പണിത് വെച്ചിട്ടുണ്ട്. അവർ പോയി കറക്റ്റ്
നല്ലപോലെ വൈഡും കാര്യങ്ങളൊക്കെ അടിച്ച് പണിതിട്ടുണ്ട്. അതാണ് ഇതന്നെ അത്. അതിന്റെ സൈഡിൽ ഇവിടെ ഗ്രാഫിക് ഉണ്ടായിരുന്നു. പൊളിക്കല്ലേ? ഇവിടെ നീ യാതൊരു സീനോ കാര്യങ്ങളും ഇല്ല അല്ലേ? കാണുമ്പോഴാണ് നമുക്ക്. നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. നെക്സ്റ്റ് ലൊക്കേഷൻ പിടിക്കാം. നമുക്ക് നെക്സ്റ്റ് ലൊക്കേഷൻ ഏതോ സ്ഥലത്തിന്റെ പേര് പറഞ്ഞവര്. അവിടെ പോവാം. അവിടെ പോയിട്ട് ഇനി ബാക്കി അവിടെ ഹമ്പ് പോലെ ഉണ്ട് കേട്ടോ. ചാടാൻ കുറച്ച് കഷ്ടപ്പെടും. അവൻ നോക്കി പോട്ടെ. ഒരു മിനിറ്റ് വാനിയാ, ഒരു മിനിറ്റ്. അടുത്തോ വാ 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 പോരെ. വലിയ സീനില്ല. അപ്പുറത്തുണ്ട് കേട്ടോ. ഇറങ്ങണോടത്തുണ്ട്. പമ്പല്ല, അവിടെ ഒരു കുഴി പോലെ ഉണ്ട്, നോക്ക്. വാ. ഇതാണ് അവസ്ഥ. അത് കൊണ്ടടക്കുമ്പോഴുള്ള അവസ്ഥ കേട്ടത്. Keep this side, bro. Come. Slow down. Wow. Come. Cool. ഇവിടെ ചാടാൻ വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. ഇല്ല, ചാടിയിട്ടാ. വണ്ടി ആകെ ബ്ലോക്കായി. ഇവിടെ വണ്ടികള് നമ്മ ചാടുന്നുണ്ട്. നമുക്ക് എങ്ങനെ കണ്ട ഇവിടുത്തെ എഡ്ജാണ് ഈ കാണുന്നത്. കണ്ടോ, ഒരു അലാക്കിന്റെ എഡ്ജാണ് ഇവിടെ. സ്റ്റോക്ക് വണ്ടീൻ്റെ ബമ്പർ അറിയുന്നുണ്ട്. പിന്നെ നമ്മുടെ വണ്ടികൾ അറിയാതിരിക്കുമോ? കണ്ടാ, സ്റ്റോക്ക് തന്നെ തട്ടുണ്ടായിരുന്നു. വാ, തിരിച്ചടിച്ചോ. വാ, തിരിച്ചോടി. ഫുള്ളോടി. വാ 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 വാ. നീ ഫ്രണ്ട് കുറച്ച് താഴ്ത്തിയ. ഫ്രണ്ട് താഴ്ത്ത്. അനി ബാക്ക് പോക്കാൻ വേണ്ടി നോക്ക്. ആ ബസ് മതി. എടുത്തോ. ഇല്ല, പോട്ടെ. എടുത്തോ കേറി. ഓ, ആ സ്വിഫ്റ്റ് കുറച്ച് കഷ്ടപ്പെടും കേട്ടോ. ഏതോ ഒരു സാധനം അവിടുന്ന് വരുന്നുണ്ട് കേട്ടാ. സൗണ്ടും പൊട്ടലും വീട്ടിലൊക്കെ കേൾക്കാണ്ട്. സ്ലോ ബ്രോ. Come, bro. चलो. Hi. പിടിക്കണ്ട, കൈ കൂടെ പോര്. മറ്റേതാ ഫൈബർ. പോരാ, തട്ടില്ല. പോരാ. കം ഇല്ല, പോരാ. എടുത്തു. കഴിഞ്ഞു. ബ്രോ turn that side. Turn that side. Yeah, right. Slowly. Okay, good. Fine. വേറെ കുറച്ച് വണ്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. വേറെ എന്താ അവസ്ഥ ഉണ്ട്? പിന്നെ സ്റ്റോക്കാണ്, നമുക്ക് വലിയ സീനില്ല. നോക്കിയിരിക്കേ, കിറ്ററിയണ്ട. അതിൻ്റെ ഇടയിൽ ഇവിടെ ബ്ലോക്ക് ചെയ്ത് വൈദ്യുതിക്ക് വരുന്നേടാ. ബാക്ക് ക്യാമറ ഒക്കെ ചെയ്ത് വൈഡ് അടിച്ച വണ്ടി. നല്ല രസം കാണാൻ. ഇവര് റോട്ടിലൊക്കെ ഇട്ട് ബ്ലോക്ക് ആയി നിൽക്കുമ്പോ അതിന്റെ ഇടയിലൊക്കെ പൊട്ടിക്കണത്. നമ്മളെങ്ങനെ ബ്രോ, this side, keep this side. Okay, come straight. Yeah, straight, keep straight. Come. അടാ ബാക്കിട്ട് നോക്ക്.
ഓക്കെ ബ്രോ നമ്പർ പ്ലേറ്റും ഇല്ലേ അടിപൊളി എല്ലാത്തിനും നമ്പർ പ്ലേറ്റും ഇല്ലടാ ഒരു ബലാന ഉണ്ട് സിറ്റാ അത് കുറെ വണ്ടികളുണ്ടല്ലോ അതന്നെ പറഞ്ഞു ഞാന് ഇപ്പൊ ഇങ്ങനെ എടുത്ത് ഏറുണ്ട് തോന്നണ് എത്ര ഭംഗിയിരിക്കും ഏറുണ്ട് അത് വണ്ടികൾ ഒരുപാടുണ്ട് കേട്ടോ കുറച്ചൊന്നല്ല വീലും കാര്യങ്ങളൊക്കെ ചെയ്ത് ഐസ് അതാണ് ഡൗൺ പൈപ്പ് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല ഡൗൺ പൈപ്പാ വേറെ സീനൊന്നുമില്ല കൊച്ചപാടും വേളാണ് കേട്ടാ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ വൻ സീനായിരുന്നു നാട്ടുകാർ സീന അവര് സീന സീന ആകെ സീനായിരുന്നു ആകെ വണ്ടികളെ പോടെ ബീല് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ വേറെടെ നല്ല അടിപൊളി ബീല് GTR Pro എടുത്തോ നമുക്കിതാ ഇവിടുന്ന് ഇറങ്ങാട്ടോ എൻ്റെ പൊന്നെ നമ്മള് ഇത്രയും വിചാരിച്ചില്ല കേട്ടോ കാരണം ഇതിലെ എയർ സസ്പെൻഷൻ ഉണ്ട് വണ്ടി ഡൗൺ ചെയ്തിട്ടേക്കണോ അടിപൊളി വേറെ ലെവല് നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല സാബോ പിന്നെ അല്ല കൂടെ നമ്മളോട് എത്തി പറഞ്ഞിട്ട് വന്ന പിള്ളേരാണ് കേട്ടോ അതുള്ള ഒരു ഫീൽ കിട്ടി ഇവളെന്തൊക്കെയാ പറയണ്ടേട്ടാ ഹിന്ദി അറിയില്ല എനിക്ക് ഹിന്ദി അറിയില്ല യാ സ്പൈഡർമാൻ ഇവളെന്തൊക്കെയാ പറയണ്ടേ എനിക്ക് ഹിന്ദി അറിയില്ല അത് അവൾക്ക് അറിയില്ലല്ലോ വാ വേറെ ലെവലൊക്കെ ഇപ്പഴാ സിവിക്കൊക്കെ മിസ് ചെയ്യണം കേട്ടാ സിവിക്ക് വേണ്ടത് പറഞ്ഞില്ല സുട്ടാ നമ്മള് ഇത്രയും പ്രതീക്ഷയില്ല 4-5 വണ്ടികളൊക്കെ പ്രതീക്ഷിച്ചു ഒരു 10 വണ്ടി വേറെ ലെവലായിരുന്നു പോവാ ഇടുത്തേ പൊട്ടു മോനെ എടുത്തോ നമുക്കും സിവിക്കായിരുന്നു വർത്താനം വണ്ടിനെ ചെറുതാക്കി എല്ലാരും കൈ കാണിക്കുന്നുണ്ട് അല്ലാ ഇനിയിപ്പോ പോണ സ്ഥലത്ത് എന്താ അവസ്ഥ എന്നറിയില്ല ഇക്കണ്ട വണ്ടികളൊക്കെ ആയിട്ടാണ് പോയി വേറെ ലെവലാവും ഇവിടെ യാതൊരു സീനോ കാര്യങ്ങളും ഇല്ല നാട്ടുകാർ പോലും ഒരു സീനോ നാട്ടുകാർ പോലും നമ്മളവിടെ ഇപ്പൊ ഇങ്ങനെ ഈ ഒരു ലെവല് താഴ്ത്തി എന്താ പറയാ എങ്ങനെയൊക്കെ എടുത്ത് അറ്റം വരെ പറ്റിയടിച്ചിട്ടുണ്ടാവും പെറ്റിയടി മാത്രല്ലടാ നാട്ടുകാരും പ്രശ്നമാക്കിയിട്ടുണ്ടാവും ഒച്ചപ്പാടും ബാളും അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പക്ഷെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള കളികളൊന്നും നമ്മൾ കളിക്കില്ല കേട്ടാ ഇങ്ങനെ കുറെ ഒച്ച ഉണ്ടാക്കുക കുറെ കാട്ടിക്കൂട്ടന്മാര് നമ്മള് മെല്ലെ ഇങ്ങനെ സമൂഹത്തിൽ ഇങ്ങനെ കൊണ്ടുനടക്കും പൊളിക്കേണ്ട ടൈം ആകുമ്പോ നമ്മള് പൊളിക്കും അതാണിപ്പം ഈ വൈറ്റ് സിവിക്ക് നല്ല പോലെ പൊട്ടുന്നുണ്ട് കേട്ടോ അതേപോലെ പൊട്ടും നല്ല ഫ്ലെയിമും ഉണ്ട് ഫ്രണ്ടിൽ മനാഫ് ഉണ്ട് ആ സ്വിഫ്റ്റ് ഉണ്ട് അതിന്റെ ഫ്രണ്ടില് സാബുണ്ട് ബലേനുണ്ട് ബാക്കിൽ മൊത്തം വണ്ടികളാ ആകെ വണ്ടികളാ നെസിപ്പോ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട് ഓരോന്ന് ഹമ്പ് ചാടിക്കുന്നുണ്ട് കേട്ടാ ഇതാണ് അവസ്ഥ ഹമ്പി അടിക്കുന്ന അവസ്ഥ മനു ഹമ്പി അടിക്കുന്നുണ്ട് ഫുള്ള് ബ്ലോക്ക് ആക്കിയിട്ടാണ് ഹമ്പി അടിക്കുന്നത് ഇത് നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേറെ പണികൾ ഇഷ്ടംപോലെ വന്നിരുന്നിട്ടാ ഇവിടെ ഒരു തേങ്ങയില്ല അതാണ് എനിക്ക് ഇഷ്ടമായത് പക്ഷെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ കുറച്ച് ടീംസ് വന്നു നമ്മളെ അടുത്തേക്ക് വണ്ടി കാണാനും അതുപോലെ നമ്മളതാക്കിയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പക്ഷെ നമ്മൾ ഇങ്ങനെ ഒരു നടത്തം കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിട്ടുണ്ടായിരുന്നില്ല ഇത് ഇപ്രാവശ്യം എന്തായാലും വേറെ ലെവലായി
നല്ല അടിപൊളി മഴയാണ്. ആ മഴയത്ത് കൂടെയാണ് ഇപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നിലക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും വെള്ളം പൊന്തൂലേ? നമുക്ക് കുഴപ്പമില്ല. പക്ഷെ നമ്മളെ മനാഫിന് സാബുനൊക്കെ നമുക്ക് നോക്കണ്ടാ. നമ്മങ്ങനെ പോയാ മതിയാ. നമ്മുടെ ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ. എല്ലാറ്റെയും അവിടെ കയറി ചെല്ലുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മഴ ആയതുകൊണ്ട് ഇവിടെ ക്രൗഡ് ഇല്ലാത്ത, അല്ലെങ്കിൽ ഇത് ക്രൗഡഡ് ഏരിയയാണ്. കോൾവ ബീച്ചാണ് കേട്ടോ. അത് കോൾവ ബീച്ചിൽ കൊണ്ടുവന്നിട്ട് ലൈനപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാ വണ്ടികളും ഓരോന്നോരോന്നായിട്ട് ലൈനപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മനാഫ് ഏതൊരു വഴിക്ക് പോയി ഓന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ലൊക്കേഷൻ അയച്ചിട്ട്. ഇത്രയും പ്രതീക്ഷയില്ല. ഇതിൽ എയർ ഉണ്ട് അല്ലേ? ഞാൻ ഇതിൽ എയർ ഇല്ലാന്നാ. വണ്ടിയിൽ ശരിക്കും എയർ ഉണ്ട് കേട്ടോ. നൈസ് വർക്കാണ്, അടിപൊളി. ഇതിന്റെ ഇടയിൽ താറ് വലുത് ആണോ? അപ്പുറത്ത് മാറിയിട്ടാ പോരെ? താറൊരു ബിഗ് സൈസ് ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ അതിന്റെ ഇടയിൽ. എന്റെ മോൻ എത്ര വണ്ടികളോ! ഇത്രയും പ്രതീക്ഷയില്ല അല്ലേ ബ്രോ? മനു ഇത് എത്തിയിട്ടുണ്ട് കേട്ടോ. മനാഫ് വേറെ ഏതൊരു വഴിക്ക് പോയി ഫുള്ള് ഡ്രോപ്പ് ചെയ്ത് വരുന്നുണ്ട്. നമ്മുടെ ഫോണല്ലേ അത്? മെയിനപ്പായിട്ടേക്കണ വണ്ടികള് ഫുള്ള് ആൾക്കാർ കൂടിയിട്ട് അവിടെ ആകെ വണ്ടികളും ഒച്ചപ്പാടും ബഹളവും. പിന്നെ മോഡിഫൈഡും ആണല്ലോ, അപ്പൊ അതുകൊണ്ട് ഫുള്ള് ആൾക്കാർ കൂടി. എല്ലാരും നോക്കിയിരിക്കുന്നുണ്ട് എന്ത് സംഭവം നോക്കിയിട്ട് നിൽക്കണം എല്ലാരും. നെസി വർക്ക് ചെയ്ത വണ്ടി വരുന്നുണ്ട് കേട്ടോ. അത് ക്യാമ്പർ ചെയ്തിട്ടുണ്ട്. ബാക്ക് വീൽ നല്ല രസമുണ്ട് കേട്ടോ. ക്യാമ്പർ ചെയ്ത് ട്യൂണും ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് വണ്ടി. വാ പുള്ളി ഇരുന്നു അവിടെ. നല്ല വിലയല്ലേ? ബാക്ക് ക്യാമ്പർ ചെയ്ത് നല്ല രസമുണ്ടല്ലേ? നല്ല അടിപൊളി വീലും. ബാക്കിൽ ഒരു സീറ്റ് ഉണ്ട്, വീലും അതുപോലെ ഹെഡ്ലൈറ്റ് കസ്റ്റം ചെയ്തിട്ട്. ആകെ നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഈ ലൈനിലൊരൊറ്റ വണ്ടികളുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളിവിടെ വന്ന് വണ്ടിയിൽ ഇട്ടോട് കൂടി ആകെ നിറഞ്ഞു. കൂടെ ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്ത അവസ്ഥയാണ്. എവിടെ എത്തിയാലും ഇതിൻ്റെ അവസ്ഥ. ക്യാമ്പർ ചെയ്ത് നല്ല രസമുണ്ട്. ആകെ ആൾക്കാർ കൂടിയിടാ. ചില്ലറ നല്ല ആകെ ആൾക്കാർ കൂടി. ബാക്ക് താഴ്ത്തിടാ. ബാക്ക് ഓവറായിട്ട് മുന്തി എടുക്കുന്നുണ്ട്. ആ പോട്ടെ, അതാവട്ടെ. തട്ടുവോ? 800 പോണ്. ആകെ മൊത്തത്തിൽ വണ്ടികളായിട്ട് നമ്മൾ വന്ന് പറഞ്ഞിട്ടായിരിക്കും മേ ബി തോന്നണതാണ്. അല്ലെങ്കിൽ ഇത്രയും വണ്ടികൾ ഇവിടെ വരാൻ വഴിയില്ല. ആകെ ആൾക്കാർ, ആകെ വണ്ടികൾ. രസമുണ്ട് ക്യാമറയിൽ എടുക്കാൻ. ഇതേ ഫോണവിടെ ആകെ വണ്ടികളായാലോ. നമ്മള് ജപ്പാനിലെത്തിയോ? അല്ലടാ നമ്മളേ ജപ്പാനിലെത്തിയോ? സംഭവം നമ്മുടെ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ഈ കളിയൊന്നും നടക്കില്ല കേട്ടാ. ആകെ കോപ്സും സീനും ആകെ സീനായിരുന്നു. അപ്പൊ മഴ പെയ്ത്, എന്നാലും മഴ ഒന്നും ആർക്കും ഒരു വിഷയമല്ല. അത് പിടിച്ചില്ല ഞാൻ മറക്കും. അവൻ പൊട്ടിച്ചടക്കണ്ട അവിടെ. അവനക്ക് ഇവിടെ എവിടെ കൊണ്ടുവന്നിട്ടാ പോരാ വണ്ടി. അല്ല അപ്പൊ പോള പോയത്. നമുക്ക് ജീപ്പിനകത്ത് കയറി 4 വർഷം. ഗായ്സ് ഇവിടെ എന്താ സംഭവിക്കണമെന്ന് നമുക്കൊരു പിടുത്തില്ല. കാരണം എന്താ വെച്ചാൽ ഫുള്ള് മോഡിഫൈഡ് വണ്ടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ആയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇവരൊന്നും നമുക്ക് അത്രയും വലിയ കമ്പനി ഇല്ല. വണ്ടി ഞാൻ കണ്ടിട്ടുണ്ട്, വർക്ക് ചെയ്തിട്ട് കണ്ടിട്ടുണ്ട്, വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മളങ്ങനെ ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞാ ഇവിടെ സ്വിഫ്റ്റ് കിടന്ന് പൊട്ടിച്ചോണ്ടിരിക്കുന്നുണ്ട്. നമ്മളിവിടെ കുറച്ച് നേരം നിന്ന് എന്താ പറയാ എല്ലാവരും അറിയിച്ച്. ആകെ സൗണ്ടാണ് കേട്ടോ. അവിടെ കിടക്കുക എല്ലാ വണ്ടികൾക്കും സൗണ്ടും ഉണ്ട്, എല്ലാം ഉണ്ട്. അതിനിടയിൽ കൂടെ മഴയും കാറ്റും. മഴ കാരണം പെട്ടത് വീഡിയോ എടുക്കാനിടയിൽ കൊട നേരെ അപ്പുറത്തേക്ക് തിരിച്ചിട്ടാ കേട്ടോ. പണ്ടാറുമ്പോൾ മഴ കൊണ്ടിട്ട് വീഡിയോ എടുക്കണേ.
ഓരോ വണ്ടികളായിട്ട് ഇറക്കിയിട്ട മഴയത്ത് നല്ല വീഡിയോ എടുക്കുന്നത്. മനുമോ വരുന്നുണ്ട്. കൊച്ചപ്പാടും വേളാണ് ഇടാ. നമ്മളങ്ങനെ ഇവിടുന്ന് ഇറങ്ങിയിട്ടാ. ആകെ നനഞ്ഞ് പിണ്ടിയായി. കൊട പിടിച്ചിട്ടുണ്ടായിരുന്നു. കൊട കാറ്റും പിടിച്ച് കൊട പോയി. ഒരു കൊട നേരെ മനാഫിന്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോ എല്ലാരും ഇവിടുന്ന് ഇറങ്ങി. അങ്ങനെ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. ഓക്കെ, പിള്ളേര് അടുത്ത ലൊക്കേഷനിൽ പോകാനാട്ടോ. നമ്മള് മഴ പെയ്തോണ്ട് ആകെ പെട്ടുപോയി. ഇല്ലാന്നുണ്ടെങ്കിൽ വണ്ടികളെല്ലാം നിരത്തിയിട്ടിട്ട് നല്ല അടിപൊളി പിക്ചറും കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്. ഇവിടെ ആൾക്കാർ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഗ്യാപ്പിൽ ഞങ്ങളൊരു ചോളം മേടിച്ച് തിന്നുന്നുണ്ട്, കള്ളത്തിണ്ടി. ഞാനവിടെ മഴയത്തേക്കുമ്പോ അവിടെ ചോളൊന്ന് മേടിക്കുക. നമുക്ക് അടുത്ത് പമ്പിൽ കയറണം. ഡീസലില്ല. ഡീസൽ അടിച്ചതിന് ശേഷം വേണം നമുക്ക് അടുത്ത ലൊക്കേഷനിൽ പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ അടുത്ത ഫുള്ള് ഫില്ലാക്കാൻ വേണ്ടിയിട്ട് പമ്പിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ ഫസ്റ്റ് എവിടെ നിന്നാണ് അടിച്ച് മാഹിന്ന് ഒരു ഫുള്ളാക്കിയിട്ട് നമ്മളിവിടെ എത്തി. എന്നിട്ട് കുറച്ചൊക്കെ കൂടെ ഓടി, ഒരു 10, 20, 30, 40 കിലോമീറ്റർ ഓടി ഉണ്ടാവില്ലേ. ഒറ്റ ഫുൾ ടാങ്കിൽ അത്യാവശ്യം ഓടിയില്ല നമ്മളിവിടെ ഗോവയിലെത്തിയിട്ട്. നമ്മൾ മെല്ലെ വന്നുകൊണ്ടാണ് ഇത്രയും മൈലേജ് കിട്ടിയത് കേട്ടോ. 50 കിലോമീറ്റർ ഓടിയാ. നമ്മള് 10 കിലോമീറ്റർ ആദ്യം ഇങ്ങോട്ട് വന്നു, പിന്നെ 10 കിലോമീറ്റർ ഫുഡ് കഴിക്കാൻ അങ്ങോട്ട് പോയി, പിന്നെ 10 കിലോമീറ്റർ ഇങ്ങോട്ട് വന്നു. അങ്ങനെ പോയില്ലേ. അങ്ങനെ അത്യാവശ്യം ഓടിയിട്ടുണ്ട്. എന്തായാലും അത്യാവശ്യം മൈലേജ് കിട്ടിയിട്ടുണ്ട് ഈ വരവില്. ഇനിയിപ്പോൾ അടുത്ത ഫുള്ള് ഫില്ലാക്കാം. ഫുള്ളാക്കിയിട്ടാ 4282 ഫുൾ ടാങ്ക്. ഇവിടെ റേറ്റ് കുറവാണോ എന്ന് ഡൗട്ട് ഉണ്ട് കേട്ടോ. 89 അല്ലേ? നാട്ടിലെത്രടാ? 96 ഉണ്ടോ? റേറ്റ് കുറവാണെന്ന് തോന്നുന്നു. കാരണം നമ്മള് മാഹിന്ന് ഫുൾ ടാങ്ക് അടിച്ചപ്പോൾ ഏകദേശം ഈ സെയിം റേറ്റ് അല്ല. ഫുൾ ടാങ്ക് അടിച്ചപ്പോൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് ലൊക്കേഷനിൽ പോയിട്ടിരിക്കുകയാണ് കേട്ടോ. എന്താ 3 കിങ്സ് എന്ന് പറഞ്ഞിട്ടൊരു ലൊക്കേഷൻ ഉണ്ട്. അങ്ങോട്ട് പോയിട്ടിരിക്കുകയാണ്. അവർ ഓൾറെഡി വിട്ടു. ഞാൻ അവരടുത്ത് പൊക്കോളാൻ പറഞ്ഞ് നമുക്ക് എല്ലാവരും കൂടെ പമ്പിൽ കയറേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് മാത്രമേ ഫുൾ ടാങ്ക് അടിക്കേണ്ടുള്ളൂ. അതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് ആ ലൊക്കേഷനിലേക്ക് പോവാം. നമ്മളിപ്പോൾ അവരുള്ള ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വേറെ ഒന്നുമല്ല, കുറേ ടൈം ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലാഗാവും. അപ്പോൾ അതുകൊണ്ട് ഓരോ പാർട്ടായിട്ടാണ് ഇടുന്നത്. അപ്പോൾ നെക്സ്റ്റ് ലൊക്കേഷൻ നെക്സ്റ്റ് പാർട്ടായിട്ട് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് കാണാനും ഒരു ഫീൽ ഉണ്ടാവും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പോൾ പക്ക ഇരുന്നിട്ട് കാണാം. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മുന്നത്തെ പാട്ട് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർ മുന്നത്തെ പാട്ട് പോയി കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. മറക്കണ്ട, സ്കിപ്പാക്കണ്ട. അത്രയും വണ്ടികളും ഉണ്ട് ഇവിടെ. കിട്ടുന്നുണ്ട് കളിക്കുകയാണ് നമ്മൾ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിലാണ്.